കുറച്ച് ദിവസം മുന്നേ ഞാനും അച്ഛനുമായിട്ട് ഒന്ന് കൊച്ചി വരെ പോയിട്ടുണ്ടായിരുന്നു. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു യാത്രയായിരുന്നു. ഞങ്ങൾ 12 മണിക്കുള്ളൊരു ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറി 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കൊച്ചിയിലെത്തി. പെട്ടെന്ന് ഇറങ്ങിയോണ്ട് തന്നെ എല്ലാം ഞാൻ എടുത്ത് വെച്ചോ, എന്തെങ്കിലും മിസ് ഔട്ടായോ എന്നൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഓടിപ്പോയി റെഡിയായി. കാരണം ഇനിയിപ്പോൾ ടൈമില്ല, കാരണം 8 മണിക്ക് ഞങ്ങൾക്ക് ഓഫീസിലെത്തണം. അച്ഛനും ആ സമയത്ത് പോയി റെഡിയായിട്ട് ഞാൻ ഒന്നുകൂടെ എല്ലാം ക്രോസ് ചെക്ക് ചെയ്ത് എല്ലാം എടുത്ത് വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അങ്ങനെ എല്ലാം സെറ്റായ എൻ്റെ സന്തോഷമാണ് എൻ്റെ അച്ഛൻ്റെ മുഖത്ത്. അത് കഴിഞ്ഞൊരു 3 മണി വരെ ഞങ്ങൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞാൻ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു, പിന്നെ KFC ഓർഡർ ചെയ്തു, അമ്മേനെ വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അത് കുറച്ച് പോസ്റ്റായിരുന്നു, നല്ല വെയിലും. പക്ഷേ എങ്കിലും ഞാൻ KC കമ്പാർട്ട്മെൻറ്റ് തന്നെ കിട്ടിയതുകൊണ്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങി വന്നു.